ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പുളിഞ്ചിക്ക അച്ചാറാണ്. പുളിഞ്ചിക്ക എന്നും ഇരുമ്പൻ പുളി എന്നും നമ്മളിതിനെ പറയാറുണ്ട്. ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ പുളിഞ്ചിക്ക അങ്ങനെ നിറച്ച് പിടിച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ പുളിഞ്ചിക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ രുചികരമായ ഒരു പുളിഞ്ചിക്ക അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി നമുക്ക് നീളത്തിലരിഞ്ഞ പുളിഞ്ചിക്ക എടുക്കാം. പിന്നെ വേണ്ടത് മുളക് പൊടി, കായം, ഉലുവ എന്നിവയാണ്. മുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുക്കാം. കായം ഒരു നുള്ളു മതിയാകും. നമുക്ക് ഉലുവയും ഒരു നുള്ളു മതിയാകും. നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന പുളിഞ്ചിക്ക അതിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറു തീയിലിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്താൽ മതിയാകും. ഒരുപാടങ്ങ് വെന്ത് പോകരുത്. നമ്മുടെ പുളിഞ്ചിക്കയുടെ നിറം ഒന്ന് വ്യത്യാസപ്പെടും, ഒരു ബ്രൗൺ കളറിലോട്ട് മാറും. ഇതുപോലെ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉലുവ, ഒരു നുള്ളു കായം, പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. വീണ്ടും ഒരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുക് താളിക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോഴേക്കും നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. അതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് ആ വെള്ളം ഒന്ന് തിളച്ച് വരണം. ആ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം. ഈ തിളച്ച വെള്ളം നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന പുളിഞ്ചിക്കയിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. വെള്ളവും പുളിഞ്ചിക്കയും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇത്ര എളുപ്പത്തിൽ നമുക്ക് പുളിഞ്ചിക്ക അച്ചാർ തയ്യാറാക്കാം. പുളിപ്പുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ പുളിഞ്ചിക്ക അച്ചാർ ഇവിടെ തയ്യാറായിരിക്കുകയാണ്.